നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് 7 പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റാണ്. 3 നമ്മൾ പഠിച്ചു. ഒന്ന്, ഇൻവെസ്റ്റ് ഇൻ യുവർ സെൽഫ്. രണ്ടാമത് നമ്മൾ പഠിച്ചു ഇൻവെസ്റ്റ് ഇൻ യുവർ സർക്കിൾ. മൂന്നാമത് നമ്മൾ പഠിച്ചു ഇൻവെസ്റ്റ് ഇൻ യുവർ ബുക്സ്, ബുക്കിനകത്ത് റീഡിങ്. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ് ഇൻവെസ്റ്റ് ഇൻ യുവർ എക്സ്പീരിയൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ കഴിവുകളും അതേപോലെ തന്നെ നമ്മൾ യാത്രകൾ, അതേപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മൾക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ, എവിടെ നിന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ട്രാവൽ ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ പല കോൺഫറൻസുകളിലും പല രീതിയിലുള്ള ആളുകളുമായിട്ടും നമ്മൾ എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ഇൻ യുവർ എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ. താങ്ക് യു.